കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സുപ്രീംകോടതി സ്വീകരിച്ച നടപടികളെ അഭിനന്ദിച്ച് കത്തെഴുതിയ വിദ്യാർത്ഥിനിക്ക് മറുപടി. മറുപടി കത്തയച്ച് ചീഫ് ജസ്റ്റിസ്. തൃശൂർ കേന്ദ്രീയ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ആയ ലുഡ്വിന ജോസിനാണ് ചീഫ് ജസ്റ്റിസിന്റെ മറുപടി കത്ത് ലഭിച്ചത്. സുവി വിശ്വനാഥിന്റെ റിപ്പോർട്ടിലേക്ക്. ഓക്സിജൻ കിട്ടാതെ രാജ്യത്ത് കോവിഡ് രോഗികൾ മരിക്കുമ്പോൾ സുപ്രീംകോടതി സ്വീകരിച്ച നടപടികളെ പ്രകീർത്തിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസിന് കത്തയച്ച ഒരു കൊച്ചുമിടുക്കിയുണ്ട് നമ്മുടെ കേരളത്തിൽ. തുടർന്ന് ചീഫ് ജസ്റ്റിസ് ആ കൊച്ചുമിടുക്കിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഭരണഘടനയും അതോടൊപ്പം പ്രശംസാപത്രവും അയച്ചിരിക്കുകയാണ്. ആ കൊച്ചുമിടുക്കിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്, മറ്റാരുമല്ല ലിഡ്വിന ജോസ്. ചീഫ് ജസ്റ്റിസിന്റെ കത്ത് വന്നപ്പോ വലിയ സന്തോഷമായോ? യെസ്, നല്ല സന്തോഷമായി. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കത്ത് വരുന്നു. മോൾ, എന്താണ് ഈ സുപ്രീം കോടതിയെ പ്രശംസിച്ചുകൊണ്ട് ഒരു കത്ത് അയക്കാനുണ്ടായ ഒരു കാരണം? ഞാൻ എല്ലാ ദിവസം ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം വായിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു ഞെട്ടി. ആൾക്കാരിങ്ങനെ മരിക്കുകയാണ് ഓക്സിജൻ കിട്ടാണ്ട്. അപ്പോൾ ആകെ ഞാൻ ആകെ പേടിച്ചു. അപ്പോൾ എന്താ അത്, ആരും ഹെൽപ്പ് ചെയ്യണില്ലല്ലോ എന്താന്ന് വിചാരിച്ചു. രണ്ട് ദിവസം ഏകദേശം കഴിഞ്ഞുണ്ടാവും, അപ്പോഴേക്കും സുപ്രീം കോർട്ട് ഇടപെട്ട് അവർക്ക് എല്ലാവർക്കും ഓക്സിജൻ നൽകി. അപ്പം എനിക്ക് നല്ല സന്തോഷമായി. ഞാൻ വിചാരിച്ചു ഒരു കത്തയച്ചാലോ, ഒരു താങ്ക് യു ഒക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇത്രയും ഉപകാരം ചെയ്തല്ലേ. അപ്പോൾ ഞാൻ പപ്പടുത്ത് പോയി പറഞ്ഞു ഇങ്ങനെ ഒരു കത്തയച്ചാലോ എന്തെങ്കിലും ഉണ്ടാവാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞു. പപ്പ പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, നീ അയച്ചോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു റൈറ്റപ്പും പിന്നെ ഒരു ഡ്രോയിങ്ങും വരയ്ക്കാൻ വിചാരിച്ചു. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളത് രണ്ടും റെഡിയാക്കിയിട്ട് പപ്പയുടെ കയ്യിൽ കൊടുത്തു. പറഞ്ഞു ഇത് സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കാൻ. പപ്പ ആകെ ഞെട്ടി. പപ്പ ഒരു തമാശ കാര്യമായിട്ടാണ് എടുത്തത്. പിന്നെയാണ് മനസ്സിലായത് ആ ഓക്കെ അപ്പം ശരി അയക്കാന്ന് പറഞ്ഞിട്ട് അത് അയച്ചു. മോളെ കുറിച്ച് ഇപ്പോൾ വലിയ അഭിമാനമല്ലേ? വലിയ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അത് എവിടെയിരിക്കുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാം. ഈ കൊച്ചുമോൾക്ക് ചിലപ്പോൾ അത് വ്യക്തമായിട്ട് അറിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ഇപ്പോൾ അവൾക്കും ബോധ്യപ്പെട്ടു. കാരണം ഒരു ചീഫ് ജസ്റ്റിസ് കയ്യൊപ്പിട്ട ഒരു ലെറ്റർ കിട്ടുക, അതും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, നമ്മുടെ ഭരണഘടനയുടെ ഒരു കോപ്പി അദ്ദേഹം ഒപ്പിട്ടിട്ട് അത് ലിഡ്വിന, മൈ ഡിയർ ലിഡ്വിന എന്നും പറഞ്ഞിട്ട് അയക്കുക, ഇതിൽ കൂടുതൽ അഭിമാനം ഒരു പപ്പയ്ക്ക് ഇത്രയും നാളുണ്ടായിട്ടില്ല. അപ്പം അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ സമകാലീന വിഷയങ്ങളൊക്കെ കൃത്യമായി വായിക്കുമോ മോൾ? എങ്ങനെയാണ് മോളുടെ ഒരു സ്റ്റൈൽ? അവള് എല്ലാ ന്യൂസും വായിക്കാറുണ്ട്. ഇവിടെ മെയിനായിട്ട് ഞങ്ങള് ഹിന്ദു പത്രമാണ് വരുത്തുന്നത്, കാരണം ഇംഗ്ലീഷ് ലാംഗ്വേജ് കുറച്ചുകൂടി മെച്ചപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പപ്പോട് പപ്പ പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് അതിലത്തെ ന്യൂസുകളൊക്കെ പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഓരോ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ പോകണില്ലല്ലോ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് ന്യൂസൊക്കെ വായിക്കും, മെയിൻ പോയിന്റ്സൊക്കെ എഴുതി വെക്കും. എന്നിട്ട് പപ്പ വരുമ്പോൾ ഇരുന്ന് പറയും. അപ്പോൾ അന്ന് ശരിക്കും കരയാറായി കുട്ടി ഈ ന്യൂസൊക്കെ കണ്ടിട്ട്, കുറേ പേര് മരിക്കലും ഒക്കെ കണ്ടപ്പോൾ. അപ്പോൾ അവൾക്ക് അന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്തായാലും ഒരു മറുപടി അയക്കണം. പിന്നെ ചീഫ് ജസ്റ്റിസ് ഇടപെട്ടപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞതുപോലെ, അപ്പോൾ ഞാൻ പറഞ്ഞു ചീഫ് ജസ്റ്റിസ് നമ്മൾ ഫ്രണ്ടിന് ലെറ്റർ അയക്കണ പോലെയാണോ മോളോ, അയക്കൊന്നും വേണ്ട നമുക്ക് എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ നിരുത്സാഹപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു ഏ അയക്കാം അമ്മ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു അത് വേസ്റ്റ് കോട്ടയിലുള്ളൂ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ മനസ്സിലൊരു സന്തോഷത്തിനാണ് അമ്മയെ എന്തായാലും അയക്കണമെന്ന് പറഞ്ഞു. ചേച്ചിമാർക്ക് എങ്ങനെയാണ് അനിയത്തിയെ കുറിച്ച് ഇപ്പോൾ? ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമായി. ലെറ്ററിലും മൈ ഡിയർ ലിഡ്വിന എന്നൊക്കെ എഴുതിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വേർഡ്സ് ആയിരുന്നു ആ ലെറ്ററിൽ, ഭയങ്കര സന്തോഷം. ജസ്റ്റിസിൻ്റെ ഈ പ്രശംസ ലഭിച്ചതിൽ വലിയ സന്തോഷവും ഇവർ പറയുകയാണ്. ക്യാമറമാൻ KP ധനേഷിനോടൊപ്പം സുബി വിശ്വനാഥൻ, ന്യൂസ് 8, തൃശ്ശൂർ.